Hi friends, welcome back to my channel. നമ്മൾ ഇന്ന് ചൂണ്ടിടാനായിട്ട് പോവാണ്. അപ്പൊ നമുക്ക് സ്പോട്ടിൽ നിന്നിട്ട് കാണാം. മച്ചന്മാരെ, അപ്പൊ നമ്മള് സ്പോട്ടിലെത്തിയിരിക്കുകയാണ്. കാർമേഘ ആകെ ഇരുണ്ട് കൂടിയിട്ടുണ്ട്. എപ്പോ വേണമെങ്കിലും ഇടിച്ചു കുത്തിയുള്ള ഒരു മഴ പ്രതീക്ഷിക്കാം. ഇവിടെ ഇപ്പോ പല്ലിമീൻ, കുട്ടൻ, തിരണ്ടി, ഏരി ഈ 3 ഐറ്റംസ് ആണ് കേറിക്കൊണ്ടിരിക്കുന്നത്. തിരണ്ടി എല്ലാ സൈസും തന്നെ കേറുന്നുണ്ട്. ഈ വർഷത്തെ തിരണ്ടി സീസൺ അങ്ങനെ പീക്ക് ടൈമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇവിടെ മാത്രമല്ല, എല്ലാ തീരങ്ങളിലും ഇത് തന്നെയാണ് അവസ്ഥ. നല്ല രീതിയിൽ തന്നെ പല ബീച്ചുകളിലും തിരണ്ടി കിട്ടുന്നുണ്ട് ഇപ്പോ. പക്ഷെ പലരും തിരണ്ടി വേട്ടയെ പറ്റി വലിയ ധാരണയില്ലാതെയാണ് തിരണ്ടി പിടിക്കാനായിട്ട് ഇറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ തീരത്തിന്റെ അടുത്ത് നിന്നും ഇഷ്ടം പോലെ തിരണ്ടികള് അവർക്ക് മിസ്സാവുന്നുണ്ട്. കടലിൽ നിന്നും എത്ര വലിയ തിരണ്ടിയാണ് നമ്മുടെ ചൂണ്ടയിൽ കയറി പിടിക്കുക എന്ന് ഒട്ടും പ്രെഡിക്ട് ചെയ്യാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ നല്ല റോഡും റീലും ബ്രൈഡൽ ലൈനും തിരണ്ടി വേട്ടയ്ക്കായിട്ട് മസ്റ്റ് ആയിട്ടും വേണം. അങ്ങനെ നമ്മുടെ കലേഷേടിന് ഏരി കുടുംബത്തിലെ തന്നെ ഒരു സുന്ദര കുട്ടനെ അടിച്ചിരിക്കുകയാണ്. ഇത് വെള്ളേരിയാണ്. നമ്മുടെ നാടനേരി ഉള്ളതുപോലെ കടലിൽ കല്ലുള്ള എല്ലാ പ്രദേശങ്ങളിലൊന്നും ഇവനില്ല. പിന്നെ ഇവൻ ചൂണ്ടയിൽ കുടുങ്ങാനും ഇച്ചിരി പണിയാണ്. കപ്പാര എന്നും ഉദുമയെന്നും ചില പ്രദേശങ്ങളിൽ ഇവനെ വിളിക്കാറുണ്ട്. നമ്മുടെ നാടനേരിയുടെ സ്വഭാവം തന്നെയാണ് ഇവർക്ക്. ഇരയെ പ്രതീക്ഷിച്ച് മടയുടെ എൻട്രൻസിൽ വന്ന് സദാസമയവും പതുങ്ങി അങ്ങനെ നിൽക്കും. ഇര മടയുടെ സമീപത്തുകൂടി പാസ് ചെയ്ത് പോകുന്നത് കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ ഇവരുടെ മനസ്സിലെ പ്രഡേറ്റർ ഉണരും. പിന്നെ ചാടിയൊരു വരവാണ്, വെട്ടി അപ്പൊ തന്നെ മടയിലേക്ക് തിരിച്ചു കയറുകയും ചെയ്യും. കടലിൽ ഏറ്റം കയറി തുടങ്ങിയിട്ടുണ്ട്. ഇതാണ് തിരണ്ടിയെ ടാർഗറ്റ് ചെയ്യാനുള്ള കറക്റ്റ് ആയിട്ടുള്ള ടൈം. ഈ സമയത്ത് ലോങ് കാസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ഒരു മുട്ടൻ തിരണ്ടിയെങ്കിലും കയറി നമ്മുടെ ചൂണ്ടയിൽ അടിച്ചിരിക്കും. മീനെ ചൂണ്ടയിൽ അടുപ്പിച്ചെടുക്കാൻ എളുപ്പമാണ്. പിന്നെ അവനെ പിടിച്ച് കരക്കയറ്റാനാണ് പണി. വലിയ തിരണ്ടിയാണെങ്കിൽ അവൻ നമ്മുടെ ചാറെടുക്കും. തിരണ്ടി പിടുത്തത്തിൽ നമുക്ക് ഒട്ടും ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ് ഈ സർഫ് സിംഗർ. നല്ല തിരിയുള്ള സമയത്ത് നമ്മുടെ ബെയ്റ്റ് കടലിൽ എറിയണോടത്ത് അങ്ങനെ കിടക്കില്ല. ഇവൻ വേണം എന്തായാലും. കൂന്തല്, മാന്തല്, അയില, ചാള, ചെമ്മീൻ എല്ലാത്തിലും തിരണ്ടി അടിക്കും. പക്ഷേ അയിലയിൽ തന്നെയാണ് ഏറ്റവും കൂടുതൽ റിസൾട്ട്. തിരണ്ടിക്ക് വേണ്ടി എറിഞ്ഞിട്ടിട്ട് സ്റ്റിക്ക് നമ്മൾ കയ്യിലൊന്നും പിടിച്ചോണ്ടിരിക്കേണ്ട കാര്യമില്ല. എവിടെയെങ്കിലും കുത്തിവെച്ചാൽ മതി. പക്ഷേ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ റീലിന്റെ ഡ്രാഗ് ലൂസായിരിക്കണം. എന്തായാലും നല്ല പ്രഷർ വന്നാലും പൊട്ടിപ്പോവാത്ത നല്ല ബ്രൈഡ് ആയിരിക്കും തിരണ്ടിക്ക് വേണ്ടി നമ്മൾ ഇട്ടിരിക്കുന്നത്. അപ്പോ നമ്മൾ റീലും കൂടെ ടൈറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും തിരണ്ടി വലിച്ചോണ്ട് പോകുന്ന സമയത്ത് സ്റ്റിക്ക് വട്ടം ഒടിച്ചു പോകും. ഇത് തന്നെയാണ് നമ്മൾ സ്റ്റിക്ക് തിരണ്ടിക്ക് വേണ്ടി കാസ്റ്റ് ചെയ്തിട്ടിട്ട് കയ്യിൽ പിടിച്ചാലുള്ള അവസ്ഥ. ഇവിടെ പുള്ളിത്തിരണ്ടി എന്ന് പറഞ്ഞൊരു ഐറ്റം ഉണ്ട്. എന്റെ പൊന്നോ, നമ്മുടെ നാടൻ തിരണ്ടിനേക്കാളും ഇരട്ടി ഫൈറ്റ് ആണ് അവന്. ഡ്രാഗ് ഫുൾ ടൈറ്റ് ആണെങ്കിൽ നമ്മൾ പിടിച്ചാലൊന്നും അവൻ നിക്കത്തില്ല. 150 മീറ്റർ ഒക്കെ ഓടിയിട്ടാണ് അവൻ ചെറുതായിട്ടൊന്ന് സ്റ്റോപ്പ് ആവുന്നത് വരെ. കരയിലും കടലിലും ആയിട്ട് ഇഷ്ടം പോലെ വെറൈറ്റി ഞണ്ടുകളുണ്ട് ഇവിടെ. അതിൽ പലതിനെ കാണാനും നല്ല ഭംഗിയാണ്. പക്ഷേ ഞണ്ടുകൾ പലതും കഴിക്കാൻ യോഗ്യമല്ല. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ സാബുച്ചേട്ടന് ആദ്യത്തെ തിരണ്ടി കയറിയിരിക്കുകയാണ്. ആളൊരു കുഞ്ഞനാണ്, എങ്കിലും തിരണ്ടി തന്നെയാണ്. എല്ലാവർക്കും ഉള്ള ഒരു സംശയമാണ്, ഇത്രയും ചെറിയ തിരണ്ടിയൊക്കെ അതിന്റെ വാലിലുള്ള മുള്ളുകൊണ്ട് നമ്മെ കുത്തുവോന്ന്. ഒരു സംശയവും വേണ്ട, നല്ല രീതിയിൽ തന്നെ ഇവൻ കുത്തും. ഇത്തരം കുഞ്ഞൻ തിരണ്ടികള് തീരത്തിന്റെ സമീപത്ത് മണലിൽ ഇഷ്ടം പോലെ അങ്ങനെ പതിഞ്ഞു കിടക്കുന്നുണ്ട്. മണലിലൂടെ നടന്ന് വല വീശുന്നവരുടെ ഏറ്റവും വലിയ പേടി സ്വപ്നമാണ് ഇവൻ. അവര് വലയുമായിട്ട് നടക്കുമ്പോൾ കാലെടുത്ത് വെക്കുന്നത് ഇവരുടെ മുകളിലായിരിക്കും. പിന്നെ ഇവരൊന്നും നോക്കില്ല, നേരെ വാലമടക്കി ഒരു ഒറ്റ കുത്തായിരിക്കും. പിന്നെ അവരുടെ അന്നത്തെ ദിവസം പോക്കാണ്. തിരണ്ടിയുടെ കുത്തേറ്റിട്ടുണ്ടെങ്കിൽ ആ വേദന 24 മണിക്കൂർ നിൽക്കും. നമ്മള് ഹോസ്പിറ്റലിൽ പോയിട്ടൊന്നും ഒരു കാര്യമില്ല. പ്രശസ്ത മുതലവേട്ടക്കാരൻ സ്റ്റീവ് ഇർവിന്റെ മരണത്തോടെയാണ് തിരണ്ടി ഇത്ര ഭീകരനാന്നുള്ള കാര്യം പലരും മനസ്സിലാക്കിയത്. ശരിക്കും അദ്ദേഹത്തിന്റെ സൈഡിൽ നിന്ന് പറ്റിയ വലിയൊരു അശ്രദ്ധയാണ് അദ്ദേഹത്തിന്റെ മരണത്തിൽ കലാശിച്ചത്. ആദ്യമൊക്കെ ആ തിരണ്ടി നല്ല കോപ്പറേറ്റീവ് ആയിരുന്നു. അവർക്ക് അതിന്റെ അടുത്ത് നിന്ന് ശരിക്കും വീഡിയോസ് എടുക്കാനായിട്ട് പറ്റി. പക്ഷേ സെക്കൻഡുകൾക്കുള്ളിൽ തന്നെ എല്ലാം മാറി മറിഞ്ഞു. തിരണ്ടിയുടെ കൂർത്ത മുള്ളുകള് സ്റ്റീവ് ഇർവിന്റെ ഹൃദയത്തിന്റെ സമീപത്തായി ആഴ്ന്നിറങ്ങി. വൈൽഡ് ആയിട്ടുള്ള മൃഗങ്ങളെയും മത്സ്യങ്ങളെയും ഒന്നും നമുക്ക് ഒട്ടും വിശ്വസിക്കാനായിട്ട് പറ്റില്ല. അവരെപ്പോ വേണമെങ്കിലും ആ വൈൽഡ് സ്വഭാവം പുറത്തെടുക്കാം. തിരണ്ടിയൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കരയിൽ കയറ്റുമ്പോ തന്നെ അതിന്റെ മുള്ളൊടിച്ചു കളയണമെന്ന് പറയാൻ കാരണം അതാണ്. അത്ര ഡേഞ്ചർ ആണ് ഈ തിരണ്ടിയുടെ മുള്ള്. തിരണ്ടി മുള്ളിന്റെ സൈഡുകളില് നമ്മുടെ കൈതച്ചെടിയുടെ ഒക്കെ മുള്ളു പോലുള്ള ചെറിയ മുള്ളുകളും ഉണ്ട്. അകത്തേക്ക് കയറിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചെടുക്കുമ്പോൾ പൂളിപ്പോവും ആ ഭാഗം. അതുകൊണ്ടാണ് തിരണ്ടിയുടെ വാലിൽ നിന്നും ഒടിച്ചെടുക്കുന്ന മുള്ളു പോലും ആളുകൾ നടക്കുന്നിടത്ത് ഇടരുതെന്ന് പറയുന്നത്. മുള്ള് കുഴിച്ചിടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. മച്ചന്മാരെ, അങ്ങനെ നമ്മുടെ കലേഷേടിന് ഒരു തീപ്പൊരി മീൻ അടിച്ചു കയറിയിരിക്കുകയാണ്. ഇത് ഏരിയയുടെ വിഭാഗത്തിൽ തന്നെ പെട്ടൊരു മീനാണ്. ഇവിടെ മുന്നിലായിട്ട് നല്ല നീളത്തിൽ തന്നെ പുലിമുട്ടുണ്ടായിരുന്നതാണ്. പക്ഷേ തിരിയടിച്ച് അത് തകർന്നു പോയി. അതുകൊണ്ട് തന്നെ ഇത്തരം മീനുകൾക്കെല്ലാം കയറിയിരിക്കാൻ ഇഷ്ടംപോലെ കല്ലുകൾ അവിടെ ചിതറിക്കിടപ്പുണ്ട്. കല്ലുകളിൽ പറ്റിപ്പിടിച്ച് വളരുന്ന പായലും പൂപ്പലൊക്കെ കഴിക്കാനായിട്ട് വരുന്ന ചെറുമീനുകളെ ഈ
ഈസി ആയിട്ട് കല്ലുകളുടെ ഇടയിൽ പതുങ്ങിയിരുന്ന് ഇവര് ടാർഗറ്റ് ചെയ്യും. ഒറ്റ വെട്ടിന് തന്നെ ഇരയെ 2 പീസാക്കാൻ കഴിവുള്ള നല്ല ഷാർപ്പ് പല്ലുകളാണ് ഈ ഏരിക്കുള്ളത്. ഏരിയുടെ നിഴൽ കണ്ടാൽ തന്നെ മറ്റു ചെറുമീനുകളെല്ലാം ഓടി ഒളിക്കും. ചെമ്മീൻ കോർത്തെറിഞ്ഞ ചൂണ്ടയില് കലേഷേട്ടന് നല്ല ലോങ്ങിന്നൊരു മീൻ അടിച്ചിരിക്കുകയാണ്. ഇവിടെ മീനെ അടുപ്പിക്കാനായിട്ട് ഇച്ചിരി പണിയാണ്. ഈ തിരയുടെ ടെമ്പർ ഉള്ളത് കൊണ്ട് മീൻ ഹുക്കിൽ നിന്ന് വിട്ടുപോകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് സൂക്ഷിച്ചു വേണം റിട്രീവ് ചെയ്യാൻ. ഒരു കൂരിക്കുട്ടനെയാണ് കലേഷേട്ടന് അടിച്ചു കിട്ടിയിരിക്കുന്നത്. തിരമാല ശരിക്കും കലേഷേട്ടനെ കുളിപ്പിക്കുകയും ചെയ്തു. ഇപ്പൊ ഇതുപോലത്തെ കൂരിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ആരും കറക്കിയെടുക്കാറില്ല. അപ്പൊ തന്നെ ചൂണ്ടയിൽ കുളത്തി ഹമ്മൂറിനായി കല്ലുകളുടെ അടുത്ത് എറിഞ്ഞിടും. അവിടെ കുറച്ചു നേരം ഇട്ട് അടി കുറഞ്ഞപ്പോൾ ഞങ്ങൾ അടുത്ത സ്പോട്ടിലേക്ക് മാറ്റി പിടിച്ചിരിക്കുകയാണ്. പക്ഷേ ഈ സ്പോട്ടിൽ ഒരു കുഴപ്പമുണ്ട്. കടലിലിടയ്ക്ക് ഓക്സിജൻ കുറഞ്ഞ ചീത്ത വെള്ളം വരുന്ന ഒരു പരിപാടിയുണ്ട്. കടൽ ചൊരുക്കുന്നൊക്കെയാണ് അത് അറിയപ്പെടുന്നത്. ആ വെള്ളത്തില് മീനുകൾക്ക് ഒട്ടും സർവൈവ് ചെയ്യാനായിട്ട് സാധിക്കില്ല. അങ്ങനെ ഒരു ചൊരുക്ക് ഇവിടെ അനുഭവപ്പെട്ടിട്ടുണ്ട്. വാഴ്മീൻ, വറ്റ, ചെമ്പല്ലി, തിരണ്ടി വരെയാണ് ഇവിടെ ചത്തു പൊങ്ങിയിരിക്കുന്നത്. ഇങ്ങനെ മീനുകൾ ചത്തു പോകുന്നത് സർവ്വസാധാരണയാണ് കടൽ തീരങ്ങളിൽ. ചൊരുക്കിന്റെ പ്രശ്നമുള്ളത് കൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ നിന്നില്ല. കുറച്ച് മാറി മറ്റൊരു സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ ചൂണ്ടക്കാർക്കും വലക്കാർക്കും ഒരുപോലെ തന്നെ മീൻ കിട്ടുന്നുണ്ട്. ഇപ്പോ ഇതുപോലെ തീരത്തിന്റെ സമീപത്ത് തന്നെയായിട്ട് മീൻകൂട്ടങ്ങൾ എത്തുന്നത് അപൂർവമാണ്. ഇത്തരം സന്ദർഭങ്ങള് നോക്കിയിരിക്കുകയാണ് വലക്കാര്. ഉൾക്കടലിലെത്തി ഇവരെ ടാർഗറ്റ് ചെയ്യണമെങ്കിൽ തന്നെ നല്ല ഇന്ധന ചെലവുണ്ട്. ആ സമയത്താണ് ഇവര് തീരത്തിന്റെ സമീപത്ത് എത്തിയിരിക്കുന്നത്. പിന്നെ ഇവർ വിടുവോ? ഈ കടലിലുള്ള മീൻകൂട്ടങ്ങളെല്ലാം സദാസമയവും നല്ല തീറ്റ ഇടുന്ന സ്ഥലം നോക്കി ഇങ്ങനെ സഞ്ചരിച്ചോണ്ടേയിരിക്കും. ആ സമയത്താണ് ഇവര് കറങ്ങിത്തിരിഞ്ഞ് തീരത്തിന്റെ അടുത്തേക്ക് വരുന്നത്. ഈ മീൻകൂട്ടങ്ങള് ഉൾക്കടലിലുള്ളപ്പോൾ ഇവരെ കണ്ടെത്താൻ നല്ല പ്രയാസമാണ്. അത് കണ്ടെത്താനായിട്ട് സോണാർ ഉൾപ്പെടെയുള്ള ഉപകരണങ്ങള് മത്സ്യത്തൊഴിലാളികൾ ബോട്ടിൽ ഉപയോഗിക്കുന്നുണ്ട്. പക്ഷെ മീനുകള് കൂട്ടത്തോടെ ഇതുപോലെ തീരത്തിന്റെ സമീപത്ത് എത്തിയിട്ടുണ്ടെങ്കിൽ അവരെ കണ്ടെത്താനായിട്ട് ഒരു ഉപകരണത്തിന്റെ ആവശ്യമില്ല. കരയിൽ നിന്ന് നോക്കിയാൽ പോലും അവരുടെ ആക്ടിവിറ്റി നമുക്ക് ദൂരത്തുനിന്ന് തന്നെ കാണാനായിട്ട് പറ്റും. മീൻകൂട്ടങ്ങളെ ഇതുപോലെ കണ്ടെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവരെ വല വളഞ്ഞ് അതിന്റെ അകത്ത് ആക്കണം. അതൊരു ടാസ്ക് ആണ്. അല്പം ടൈമിംഗ് പശുക്കിയിട്ടുണ്ടെങ്കിൽ അവർ ചാടി പോവും. ഒറ്റ ചാൻസ് കിട്ടുന്ന ഈ പരിപാടിയിലെ എക്സ്പേർട്ടുകളാണ് നമ്മുടെ മത്സ്യത്തൊഴിലാളികള്. അവരെങ്ങനെയെങ്കിലും ആ മീൻകൂട്ടത്തെ വലയുടെ അകത്ത് ആക്കിയിരിക്കും. വലയുടെ അകത്ത് പെട്ടിരിക്കുന്ന മീനുകളെ കണ്ട് കൊതിമൂത്ത് ഡോൾഫിനുകളും കടൽപ്പന്നികളും തേരാപ്പാര നമ്മുടെ വലക്കാരുടെ ചുറ്റും പാഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഓപ്പൺ വാട്ടറിലൂടെ ഈ മീനുകളെയെല്ലാം ഓടിച്ചിട്ട് പിടിക്കാനുള്ള ബുദ്ധിമുട്ട് ഈ ഡോൾഫിനുകൾക്കും കടൽപ്പന്നികൾക്കും ശരിക്കും അറിയാം. ഒരു ഫ്രീ മീൽ ഇവിടുന്ന് കിട്ടുമെന്ന് അറിയാനുള്ള തിരക്കിലാണ് അവര്. വലിയ ബോട്ടുകളാണെങ്കിൽ വലവലിച്ച് ബോട്ടിൽ കയറ്റാനായിട്ട് എഞ്ചിനുകളൊക്കെ ഉണ്ട്. പക്ഷെ ഇതുപോലത്തെ ചെറിയ ബോട്ടുകളില് മാനുവലി തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചെയ്യണം. പകൽ ഇവിടെ നിന്നും ചെറുമീനുകളാണ് കൂടുതലും ചൂണ്ടയിൽ അടിച്ചത്. ഇനി രാത്രിയിലുള്ള കളിയാണ്. വിഷ്ണു ചെമ്മീൻ കൊടുത്ത ചൂണ്ട കടലിലേക്ക് എറിയേണ്ട താമസം. അപ്പൊ തന്നെ അടി വീണു. അവന്റെ പിടുത്തം കണ്ടാൽ അറിയാം ചൂണ്ടയിൽ തിരണ്ടിയാണ്. തിരണ്ടി സീസൺ ആയതുകൊണ്ട് രാത്രിയെന്നോ പകലെന്നോ എന്നൊന്നും ഇല്ല. എപ്പോ ഇട്ടാലും തിരണ്ടി കിട്ടും. സീസൺ അല്ലാത്ത സമയത്ത് ഒരെണ്ണത്തിനെ പിടിക്കാൻ നമ്മൾ കൊതിച്ചാൽ പോലും മരുന്നിന് പോലെ ഓരോരുത്തരെ കിട്ടാറില്ല. അത് ഈ തിരണ്ടിയുടെ ഒരു പ്രത്യേകതയാണ്. മച്ചാമാരെ ഒന്നും പറയണ്ട. ഈ കഴിഞ്ഞ ദിവസം നിറയെ കാരിയും കറുപ്പും ഉള്ള ഒരു മോട്ടോർ തറയില് ഞങ്ങള് വേട്ടക്കായിട്ട് പോയിരുന്നു. എന്നെ പൊന്നോ, അവിടുന്ന് നമ്മുടെ സിനോയ്ക്ക് അടിച്ച ഒരു കാരിയുടെ വലുപ്പം കണ്ടാൽ നിങ്ങൾ ഞെട്ടിപ്പോവും. ഒരാളിന്റെ സൈസുള്ള ഒരു മുട്ടൻ കാരി. നിങ്ങൾ അത്രയും വലിയൊരു കാരീനെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല. ആ മുട്ടൻ കാരീനെ കാണണമെങ്കിൽ ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോ മീൻപിടുത്തം ഇഷ്ടപ്പെടുന്ന ആരും നമ്മുടെ ചാനല് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു തീ പാറും വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.